കേശവതീരം ആയുർവേദ ആശുപത്രി, പുറച്ചേരി 7 ലോട്. പുറച്ചേരി കേശവതീരം ആയുർവേദ ആശുപത്രിയിൽ എല്ലാവിധ കർക്കിടക ചികിത്സകളും ആരംഭിച്ചിരിക്കുന്നു. പരിചയ സമ്പന്നരായ ഡോക്ടർമാരുടെ പരിചരണത്തിൽ തികച്ചും പരമ്പരാഗതമായ രീതിയിൽ കേശവതീരം ആയുർവേദ ആശുപത്രി, പുറച്ചേരി 7 ലോട്. പവനതനയ ചേത പങ്കജക്ഷം മുനീന്ദ്രീ അനുദിനമനുസേവ്യം അനുദിനമനുസേവ്യം കോമളം ശ്യാമളംഗം ദിനകരകുലദീപം ജാനകിം ഭാഗ്യരാശിം കരദൃതശരചാപം മൗലി ശ്രീരാമചന്ദ്രം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദയേ നമ. ഓം ഹരേ രാമ ഹരേ രാമ. അയോധ്യാകാന്ഡത്തിലെ വിച്ഛിന്നാഭിഷേകം. അന്നേരമാദിത്യനുദിച്ചിടിന മന്നവൻ പള്ളിക്കുറുപ്പുണർന്നീലിന്നും എന്തൊരു മൂലമതിനിന്നു മാനസി ചിന്തിച്ചു ചിന്തിച്ചു മന്നമന്നം തഥാ മന്ത്രിപ്രവരനാകുന്ന സുമന്ത്രരുമന്തപുരമകം തുകാനതിദ്രുതം രാജീവമിത്ര ഗോത്രോത്ഭൂത ഭൂപതി രാജരാജേന്ദ്രപ്രവര ജയ ജയ. ഇത്തം നൃപനെ സ്തുതിച്ചു നമസ്കരിച്ചു താനവും ചെയ്തു വന്നിച്ചു നിന്നപ്പോൾ എത്രയും ഖിന്നയായി കണ്ണുനീരും വാർത്ത് വൃത്തിയിൽ തന്നെ കിടക്കും നരേന്ദ്രനെ ചിത്താകുലതയാ കണ്ടു സുമന്ത്രരും സത്വരം കൈകേയി തന്നോടു ചോദിച്ച ദേവനാരീ സമേ രാജപ്രിയതമേ ദേവി കൈകേയി ജയ ജയ സന്തതം ഭൂലോകപാലകൻ പ്രകൃതി പകരുവൻ മൂലമെന്തൊന്നു മഹാരാജവല്ലഭേ ചൊല്ലുകെന്നോടെന്ന് കേട്ട് കൈകേയും ചൊല്ലിനാളാശുസുമിന്ദ്രരോടന്നേരം ധാത്രീപതീന്ദ്രനു നിദ്രയുണ്ടായില്ല രാത്രിയിലെന്നതു കാരണമാകയാൽ സ്വസ്ഥനല്ലാതെ ചമഞ്ഞിതു തന്നുടെ ചിത്തത്തിന് സ്വതന്ത്രത്വം ഭവിക്കയാൽ രാമ രാമേതി രാമേതി ജപിക്കയും രാമനേ തന്നെ മനസ് ചിന്തിക്കയും ഉദ്യൽ പ്രജാകര സേവയും ചെയ്യയാൽ അത്യന്തം ആകുലനായതു മന്നവൻ രാമനെ കാണഞ്ഞു ദുഃഖം നൃപേന്ദ്രന് രാമനെ ചെന്ന് വരുത്തുക വൈകാതെ എന്നതു കേട്ടു സുമന്ത്രരും ചൊല്ലിനാൾ ചെന്ന് കുമാരനെ കൊണ്ടുവരാമല്ലോ രാജവചനമനാകർണ്യജ്ഞാനിക രാജീവലോചന പോകുന്നതെങ്ങനെ എന്നതു കേട്ടു ഭൂപാലനും ചൊല്ലിനാൽ ചെന്നു നീ തന്നെ വരുത്തുക രാമനെ സുന്ദരനായൊരു രാമകുമാരനം നന്ദനൻ തന്മുഖം വൈകാതെ കാണണം എന്നതു കേട്ടു സുമന്തരുഴറിപ്പോയി ചെന്ന് കൗസല്യാസുതനോടു ചൊല്ലിനാൽ താതൻ ഭവാനെയുണ്ടല്ലോ വിളിക്കുന്നു സാദരം വൈകാതെഴുന്നള്ളുക വേണം
മന്ത്രി പ്രവരമക്കും കെട്ടു രാഘവൻ മന്ദേതരം അവൻ തന്നോടു കൂടവേ സൗമിത്രിയോടും കരേറി രഥോപരി പ്രേമവിവശനം താതൽ മരുവിടം മന്ദിരെ ചെന്ന് പിതാവിൻ പദത്വയം വന്നിച്ചു വീണു നമസ്കരിച്ചിടിനാൽ രാമനെ ചെന്നെടുത്താൽ ഇങ്ങനം ചെയ്യുവാൻ ഭൂമിപനാശു സമുദ്ധായ സംഭ്രമാൽ വാഹുക്കൾ നീട്ടിയ നേരത്ത് ദുഃഖേന മോഹിച്ചു ഭൂമിയിൽ വീണിതു ഭൂവനും രാമരാമേരി പറഞ്ഞു മോഹിച്ചൊരു ഭൂമിപനെ കണ്ടു വേഗേന രാഘവൻ തതനെ ചെന്നെടുത്ത ശ്ലേഷവും ചെയ്തു സാദരം തന്റെ മടിയിൽ കിടത്തിനാൻ ജനങ്ങൾ അതുകൊണ്ടനന്തരം ആരൂഢശോകം വിലാപം തുടങ്ങിനാറു രുദനം കെട്ടു വസിഷ്ഠമുനീന്ദ്രനും ഖേദേന മന്ദിരം ബുക്കിതു സത്വരം ശ്രീരാമദേവനും ചോദിച്ചിതന്നേരം കാരണമെന്തോന്ന് താത ദുഃഖത്തിന് നേരേ പറവിനറിഞ്ഞവരെന്നതു നേരം പറഞ്ഞിതു കേകയ പുത്രിയും കരണം താത ദുഃഖത്തിനു നീതന്നെ പാലിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം ചേതസിനി നിരൂപിക്കൽ എഴുതിനിത്താതനു ദുഃഖനിവൃത്തി വരുത്തുമൽ ഭർതൃദുഃഖോപശാന്തിക്കു കിഞ്ചിൽ ത്വയാ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും സത്യവാദി ശ്രേഷ്ഠനായ പിതാവിനെ സത്യപ്രതിജ്ഞനാക്കിയിടുക നീയത് ചിത്തഹിതം നൃപതീന്ദ്രനു നിർണയം പുത്രരിൽ ജ്യേഷ്ഠനാകുന്നതു നീയല്ലോ രണ്ടു വരം നമദത്തമായിട്ടുണ്ട് പണ്ടു നിൽത്താതനാൽ സന്തുഷ്ടചേതസ നിന്നാൽ അസാധ്യമായുള്ളത് രണ്ടും ഇന്നു തരേണമെന്നർത്ഥിക്കയും ചെയ്തൻ നിന്നോടതു പറഞ്ഞിടുവാൻ നാണിച്ച് ഖിന്നനായി വന്നിതുതാതനറിക നീ സത്യഭാഷേന സംബന്ധനം രാമനേ സത്യഭാഷേന സംബന്ധനം താതനെ സത്വരം രക്ഷിപ്പതിന് യോഗ്യം ഭവാൻ പുല്ലാമമാകും നരകത്തിൽ നിന്നുടൻ തന്നുട താതനെ ത്രാണനം ചെയ്യയാൽ പുത്രനെന്നുള്ള ശബ്ദം വിധിച്ചു ശതപത്ര സമുൽഭവനെന്നതറികണി മൃത്യു മാതൃവചനശൂലാഭിതനായ മേദിനി പാലകുമാരനാം രാമനും എത്രയുമേറ്റം വിധിതനായി ചൊല്ലിനാൻ ഇത്രയെല്ലാം പറയണമോ മാതാവേ തഥാർത്ഥമായിട്ടു ജീവനെ തന്നെയും മാതാവു തന്നെയും സീതയെ തന്നെയും ഞാൻ ഉപേക്ഷിപ്പൻ അതിനില്ല സംശയം മനസ്സേ ഖേദം അതിനില്ലെനിക്കേതും രാജ്യമെന്നാകിലും താതൽ നിയോഗിക്കിൽ രാജ്യമെന്നാൽ എന്നറിക നീ മാതാവേ ലക്ഷ്മണൽ തന്നെ ത്യജിക്കുന്ന ചൊൽകിലും തൽക്ഷണം ഞാൻ ഉപേക്ഷിപ്പനറിക നീ പവകൻ തങ്കൽ പതിക്കേണമെങ്കിലും ഇവം വിഷം കുടിക്കേണമെന്നാകിലും താതൽ നിയോഗിക്കിലേതുമേ സംശയം ചേതസി ചെറ്റിൽ എനിക്കെന്നറിക നീ തതകാര്യം അനാപ്തമെന്നാകിലും മോദേന ചെയ്യുന്ന നന്ദനുത്തമൻ പിത്ര നിയുക്തനായിട്ട് ചെയ്യുന്നവൻ മധ്യമനായുള്ള പുത്രനറിഞ്ഞാലും ഉക്തമെന്നാകിലും ഇക്കാര്യമെന്നാലേ കർത്തവ്യമല്ലെന്ന് വെച്ചടങ്ങുന്നവൻ പിത്രോന്മലമെന്ന് ചൊല്ലുന്നു സജ്ജനം
ഇത്തമെല്ലാം പരിജ്ഞാതമയാധുനാ അകയാൽ താത നിയോഗമനുഷ്ഠിപ്പൻ ആകുലമേതും എനിക്കില്ല നിർണയം. സത്യം കരോമ്യഹം, സത്യം കരോമ്യഹം, സത്യം മയുക്തം മറിച്ചു രണ്ടായി വരാ. രാമപ്രതിജ്ഞ കേട്ടോരു കൈകേയം രാമനോടാശു ചൊല്ലിടിനാളാതരാൽ. താതൽ നിനക്കഭിഷേകാർത്ഥമായുടൻ ആദരാൽ സംഭരിച്ചോരു സംഭാരങ്ങൾ കൊണ്ടഭിഷേകം ഭരതനു ചെയ്യണം. രണ്ടാം വരം പിന്നെ ഒന്നുണ്ട് വീണ്ടും നീ പതിനാലു സംവത്സരം കനനേ തപസവാഷേ താപസവേഷേണ വാഴുകയും വേണം. നിന്നോടതു നിയോഗിപ്പാൻ മടിയുണ്ട് മന്നവൻ, ഇന്നത് ദുഃഖമാകുന്നതും എന്നതു കേട്ടു ശ്രീരാമനും ചൊല്ലിനാൽ ഇന്നതിനെന്തൊരു വൈഷമ്യമായത്. ചെയ്യുക അഭിഷേകം ഭരതന്, ഞാനിനി വൈകാതെ പോവാൻ വനത്തിനു മാതാവേ. എന്തതെന്നോടു ചൊല്ലഞ്ഞു പിതാവതു ചിന്തിച്ചു ദുഃഖിപ്പതിനെന്തു കാരണം. രാജ്യത്തെ രക്ഷിപ്പതിനു മതിയവൾ, രാജ്യം ഉപേക്ഷിപ്പതിനു ഞാനും മതി. ദണ്ഡമത്രേ രാജ്യഭാരം വഹിപ്പത്, ദണ്ഡകവാസത്തിനേറ്റമിളുതല്ലോ. സ്നേഹമെന്നെ കുറിച്ചേറും അമ്മയ്ക്കും അദ്ദേഹമാത്രം ഭരിക്കുന്നു വിധിക്കയാൽ. ആകാശഗംഗയെ പതാളലോകത്ത് വേഗേന കൊണ്ടു ജന്മാക്കി ഭഗീരഥൻ. തൃപ്തി വരുത്തി പിതൃക്കൾക്ക് പൂരുവും തൃപ്തനാക്കിയിടിനാൽ. താതനു തന്നെ ദിവ്യ യൗവനവും നൽകി ജരാനരയും വാങ്ങി ദിവ്യന്മാരായാർ പിതൃപ്രസാദത്തിനാൽ. അല്പമായുള്ളൊരു കാര്യം നിരൂപിച്ചു മൽപിതാ, ദുഃഖിപ്പതിനില്ല അവകാശം. രാഘവവക്യമേവം കേട്ടു ഭൂപതി ശോകേന നന്ദനൻ തന്നോടു ചൊല്ലിനാൽ. സ്ത്രീജിതനായി അതികാമുകനായൊരു രാജാധമനാകുമെന്നെയും വൈകാതെ പശേന ബന്ധിച്ചു രാജ്യം ഗ്രഹിക്ക നീ. ദോഷം നിനക്കതിനേതുമകപ്പെടാ. അല്ലായിലോട് സത്യദോഷം പറ്റുമല്ലോ കുമാര ഗുണാംഭുതേ രാഘവ. പൃഥ്വീപതീന്ദ്രൻ ദശരഥനും പുനരിത്തം പറഞ്ഞു കരഞ്ഞു തുടങ്ങിനാൽ. ഹാ രാമ ഹാ ജഗന്നാഥ, ഹാ ഹാ രാമ ഹാ രാമ ഹാ മമ പ്രാണവല്ലഭ. എന്നെ പിരിഞ്ഞു പൊറുക്കുന്നതെങ്ങനെ, എന്നെ പിരിഞ്ഞു നീ ഘോരമഹാവനൻ തന്നിൽ ഗമിക്കുന്നതെങ്ങനെ. നന്ദന എന്നിത്തരം പല ജാതി പറകയും കണ്ണുനീരോലോല വാർത്തു കരകയും നന്നായി മുറുകെ മുറുകെ തഴുകിയും പിന്നെ ചുടുചുടെ ദീർഘമായി വീർക്കയും. കിന്നനായൊരു പിതാവിനെ കണ്ടുടൻ തന്നുട കയ്യാൽ കുളിർത്ത ജലം കൊണ്ട് കണ്ണും മുഖവും തുടച്ചു രഘുത്തമൻ. അശ്ലേഷ നീതി വാഗ്വൈവ വാദ്യങ്ങളാൽ ആശ്വസിപ്പിച്ചാൻ നയഗോപിതൻ തഥാ. എന്തിനാതൻ വൃഥൈവ ദുഃഖിക്കുന്നതിൽതൊരു ദണ്ണമിതിന്നു മഹീപതി. സത്യത്തെ രക്ഷിച്ചുകൊള്ളുവാൻ ഞങ്ങൾക്ക് ശക്തി പോരായികയുമില്ലിത്. രണ്ടിനും സോദരൻ നാടുവരിച്ചിരുന്നേടുക സാദരം ഞാൻ അരണ്യത്തിലും വാഴുവൻ. ഓർക്കിലീ രാജ്യഭാരം വഹിക്കുന്നത് സൗഖ്യമേറും
വനത്തിങ്കൽ വാണിടുവാൻ ഏതുമേ ദണ്ണമില്ലാതെ കർമ്മം മമ മാതാവെനിക്കു വിധിച്ചതു നന്നല്ലോ മാതാവ് കൗസല്യ തന്നെയും വന്നിച്ച് മൈഥിലിയോടും പറഞ്ഞിനി വൈകാതെ പോവതിനായി വരുന്നേ എന്നരുൾ ചെയ്ത് ദേവനും മാതൃഗേഹം പുക്കതുനേരം ധാർമ്മികയാകിയ മാതാ സുസമ്മത ബ്രാഹ്മണരെ കൊണ്ട് ഹോമപൂജാദികൾ പുത്രാഭ്യുദയത്തിനായി ചെയ്യിച്ച് വിത്തം അതീവ ദാനങ്ങൾ ചെയ്താതരാൽ ഭക്തികൈക്കൊണ്ട് ഭഗവത് പദാംബുജം ചിത്തത്തിൽ നന്നായി ഉറപ്പിച്ചിളകാതെ നന്നായി സമാധിയുറച്ചിരിക്കും നേരം ചെന്നൊരു പുത്രനെയും കണ്ടതില്ലല്ലോ അന്തികേ ചെന്ന് കൗസല്യയോടന്നേരം സന്തോഷമോടു സുമിത്ര ചൊല്ലിയിടിനാൾ രാമനുപഗതനായതു കണ്ടീലെ ഭൂമിപാലപ്പിയെ നോക്കിയിടുകെന്നപ്പോൾ വന്നിച്ചു നിൽക്കുന്ന രാമകുമാരനെ മന്ദേതരം മുറുകെ പുണർന്നിടിനാൾ പിന്നെ മടിയിലിരുത്തി നെറുകയിൽ നന്നായി മുകർന്ന് മുകർന്ന് കുതൂഹലാൽ ഇന്ദീവരതള ശ്യാമ കളേബരം മന്ദമന്ദം തലോടിപ്പറഞ്ഞിടിനാൾ എന്തെൽ മകനെ മുഖംഭുജം വാടുവാൻ ബന്ധമുണ്ടായത് പാരം വിശക്കയോ വന്നിരുന്നീടും ഭുജിപ്പതിനാശോ എന്ന് മാതാവ് പറഞ്ഞോരനന്തരം വന്ന ശോകത്തെ അടക്കി രഘുവരൻ തന്നുട മാതാവിനോടരുളി ചെയ്തു ഇപ്പോൾ ഭുജിപ്പാൻ അവസരമില്ലമ്മേ ക്ഷിപ്രമരണ്യവാസത്തിനു പോകണം മുൽപ്പാടു കേകയപുത്രിയാമ്മയ്ക്കു മൽപ്പിതാ രണ്ടു വരം കൊടുത്തിടിനാൾ ഒന്ന് ഭരതനെ വാഴിക്ക എന്നതുമെന്നെ വനത്തിൽ നയക്കൽ മറ്റേതും തത്ര പതിനാലു സംവത്സരം വസിച്ചത്ര വന്നിടുവൻ പിന്നെ ഞാൻ വൈകാതെ സന്താപമേതം മനസ്സിലുണ്ടാകാതെ സന്തുഷ്ടയായി വസിച്ചിടുക മാതാവും ശ്രീരാമവാക്യമേവം കേട്ടു കൗസല്യ പാരിൽ മോഹിച്ചു വീണിടിനാളാകുലൽ പിന്നെ മോഹം തീർന്നിരുന്നു ദുഃഖാർണവം തന്നിൽ മുഴുകിക്കരഞ്ഞു കരഞ്ഞുടൽ തന്നുട നന്ദനൻ തന്നോടു ചൊല്ലിനാളിൽ നുനീ കാനനത്തിൽ പോയിടുകിൽ എന്നെയും കൊണ്ടുപോകണം മടിയാതെ നിന്നെ പിരിഞ്ഞാൽ ക്ഷണാർത്ഥം പൊറുക്കുമോ ദണ്ഡകാരണ്യത്തിനാശു നീ പോകിൽ ഞാൻ ദണ്ഡതരാലയത്തിൽ പോയിടുവൻ പൈതലേ വേറിട്ടുപോയ പശുവിനുള്ളാതി പറഞ്ഞറിയിച്ചീടരുതല്ലോ നാടുവാഴേണം ഭരതനാകിൽ നീ കടുവാഴേണമെന്നുണ്ടോ വിധിമതം എന്തു പിഴച്ചിതു കൈകേയോടു നീ ചിന്തിക്ക ഭൂപനോടും കുമാരാവലാൽ താതനും ഞാനുമൊക്കും ഗുരുത്വം കൊണ്ട് ഭേദം നിനക്കു ചെറ്റില്ലെന്നു നിർണയം പോകണമെന്ന് താതൽ നിയോഗിക്കൽ ഞാൻ പോകരുതെന്ന് ചെറുക്കുന്നതുണ്ടല്ലോ എന്നോട് വാക്യത്തെ ലംഘിച്ചു ഭൂപതി തന്നോട് വാചാഗമിക്കുന്നതാകിലോ ഞാനുമൽ പ്രാണങ്ങളെ ത്യജിച്ചിടുവൽ മാനവ വംശവും പിന്നെ മുടിഞ്ഞുപോവും തത്ര കൗസല്യാ വചനങ്ങളിങ്ങനെ ചിത്തതാപേന കേട്ടൊരു സൗമിത്രിയും ശോകരോഷങ്ങൾ നിറഞ്ഞ നേത്രാഗ്നി ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം
രാഘവൻ തന്നെ നോക്കി പറഞ്ഞിടിനാൻ ആകുലമെന്തിതു കാരണമുണ്ടാവാൻ ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂചിതം ശന്തേതരം ത്രപാഹീനം ഷടപ്രദം ബന്ധിച്ചു താതനെയും പിന്നെ ഞാൻ പരിബന്ധികളായുള്ളവരെയുമൊക്കവേ അന്തകൾ വീട്ടിൻ അയച്ചഭിഷേകമുരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ ബന്ധമില്ലേതു വിരുന്ന് ശോകിപ്പതിനന്തർമുത വസിച്ചിടുക മാതാവേ ആര്യപുത്രാഭിഷേകം കഴിച്ചിടുവാൻ ശൗര്യം എനിക്കതിനുണ്ടെന്നു നിർണയം കാര്യമല്ലാത്തത് ചെയ്യുന്നതാകിൽ ആചാര്യനും ശാസനം ചെയ്യുന്നതേ വരൂ ഇത്തം പറഞ്ഞു ലോകത്രയം തദ്രുഷ ദക്തമന്മാർ സൗമിത്രി നിൽക്കും നേരം മന്ദഹാസം ചെയ്തു മന്നേതരം ചെന്ന് നന്ദിച്ചു ഗാഢമായി ആലിംഗനം ചെയ്ത് സുന്ദരൻ ഇന്ദിരാമന്ദിര വത്സൻ ആനന്ദസ്വരൂപനിൽ ഇന്ദിരാ വിഗ്രഹം ഇന്ദീവരാക്ഷൻ ഇന്ദ്രാദി വൃന്ദാരകവൃന്ദ വന്യംഗ്രിയുമാരവിന്ദൻ പൂർണചന്ദ്രബിംബാനനൻ ഇന്ദു ചൂടപ്രിയൻ വന്ദാരുവൃന്ദ മന്ദാരധാരൂപമൻ ലക്ഷ്മണോപദേശം വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം മത്സരാദ്യം വെടി നിന്നുടവാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കും നിതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും എന്നെ കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ ദൃശ്യമായുള്ളൊരു രാജ്യദേഹാധിയും വിശ്വവും വിശേഷ ധാന്യധനാധിയും സത്യമെന്നാകിലേ തൽപ്രയാസം തവയുക്തം അതല്ലതിനൽഫലം ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമം ആയുസ്തു മൂർക്ക നീ വന്നിസന്തപ്തലോകസ്തംഭുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം ചക്ഷുശ്രവണകളസ്തമാം ദർദുരം ഭക്ഷണത്തിൽ അപേക്ഷിക്കുന്നതുപോലെ കലാഹിനാപരിഗ്രസ്തമാം ലോകവും അലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു പുത്രമിത്രാർത്ഥ കളത്രാർത്ഥ സംഗമമിത്രയും അല്പകാലസ്ഥിതമുർക്കനി പന്തർ പെരുവഴിയമ്പലം തന്നിലേ തന്തരായിക്കൂടി വിയോഗം വരും പോലെ നദ്യ ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെയുമെത്രയും ചഞ്ചലം ആലയ സംഗമം ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരധ്രുവം സ്വപ്ന സമാനം കളത്ര സുഖം ഋണാം അല്പമായുസ്തും നിരൂപിക്ക ലക്ഷ്മണ രാഗാദി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കൽ സ്വപ്നതുല്യം സഖേ ഓർക്ക ഗന്ധർവ നഗര സമമതിൽ മൂർഖന്മാർ നിത്യം അനുവർത്തിച്ചിടുന്നു ആദിത്യദേവനുദിച്ചിതു വേഗേന യാദവ് പതിയിൽ മറഞ്ഞിതു സത്വരം നിദ്രയും വന്നിതു ഉദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ ഇത്തം മതിഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം ആയുസ്സു പോകുന്നതേതു മറിവീല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ
വാർദ്ധക്യമോട് ജരാനരയുമ്പുണ്ട് ചേർത്ത മോഹേന മതിക്കുന്നിതു ചിലർ നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയുന്നില്ല മായതൽ വൈഭവം ഇപ്പോളിതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിൽ പുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാം ഈശ്വരൻ തന്നെ ലീലാവിശേഷങ്ങൾ ഒന്നുമോരായികയാൽ അമകുംഭമ്പു സമാനമായുസ്തുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ രോഗങ്ങളായുള്ള ശത്രുക്കളും വന്ന് ദേഹം നശിപ്പിക്കും ഏവനും നിർണയം വ്യാഘ്രിയെപ്പോലെ ജരയുമടുത്തു വന്ന് ആക്രമിച്ചിടും ശരീരത്തെ നിർണയം മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തുപാർത്തുള്ളിലിരിക്കുന്നു ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മുഖം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും ബ്രാഹ്മണോഹം നരേന്ദ്രോഹം അഡ്യോഹമെന്നാമ്രേടിതം കലർന്നിടും ദശാന്തരേ ജന്തുക്കൾ ഭക്ഷിച്ചു കഷ്ടിച്ചു പോകിലാം വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം മണ്ണിനു കീഴായി കൃമികളായി പോകിലാം നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം തൊന്നാം സരക്താസ്തി വിൺമുത്രരതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളതിധ്രുവം ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മുഖേന ലോകം ദഹിപ്പിപ്പതിൽ നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്ക അറിക നീ ലക്ഷ്മണ ദോഷങ്ങളൊക്കെ ദേഹാഭിമാനിനാം ദോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മുഖമാറാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ജ്ഞാനായതാത്മാവെന്ന് മുഖൈക തന്ത്രിയായുള്ളതു വിദ്യ കേൾ സംസാരകാരിണിയായതു വിദ്യയും സംസാരനാശിനിയായതു വിദ്യയും സംസാരകാരിണിയായ അത് വിദ്യയും സംസാരനാശിനി ആയതു വിദ്യയും രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പദയേ നമഃ ഹരി രാമ കേശവതീരം ആയുർവേദ ആശുപത്രി പുറച്ചേരി ഏഴിലോട്. പുറച്ചേരി കേശവതീരം ആയുർവേദ ആശുപത്രിയിൽ എല്ലാവിധ കർക്കിടക ചികിത്സകളും ആരംഭിച്ചിരിക്കുന്നു. പരിചയ സമ്പന്നരായ ഡോക്ടർമാരുടെ പരിചരണത്തിൽ തികച്ചും പരമ്പരാഗതമായ രീതിയിൽ കേശവതീരം ആയുർവേദ ആശുപത്രി പുറച്ചേരി ഏഴിലോട്.